കണ്ണീർ പൂവിൻ്റെ കവിളിൽ തലോടി ഈണം മുഴങ്ങും ഇന്നലെ എൻ്റെ നെഞ്ചിലെ കുഞ്ഞു മൺവിളക്കുതിയില്ലേ. സൂര്യനെ അച്ഛനായി സങ്കല്പിച്ച് പാട്ടെഴുതുന്നത് ചുരുക്കമാണ്. സൂര്യനായി തഴുകി ഉറക്കമുണർത്തുമേൻ അച്ഛനെയാണ് എനിക്കിഷ്ടം. സത്യം ശിവൻ സുന്ദരത്തിലെ ഈ പാട്ടിലും കണ്ണീർ പൂവിന്റെ കവിളിൽ തലോടി എന്ന പാട്ടിലും സൂര്യതാപമായി താതന്റെ ശോകം എന്ന വരികളിലും കൈതപ്രം അച്ഛനെ സൂര്യന്റെ പ്രതീകമായി സങ്കല്പിക്കുന്നു. സൂര്യനായി തഴുകി ഉറക്കമുണർത്തുമെൻ അച്ഛനെയാണ് കണ്ണീർ പൂവിൻ്റെ കവിളിൽ തലോടി. ഋഗ്വേദത്തിൽ സൂര്യനെ അച്ഛനായും ഭൂമിയെ അമ്മയായും പരാമർശിക്കുന്ന സൂക്തങ്ങളുണ്ട്. സൂര്യൻ പിതാവാണെന്ന് പണ്ഡിതന്മാർ പറയുന്ന സൂക്തങ്ങളുമുണ്ട്. ഭാരതീയ ജ്യോതിശാസ്ത്രത്തിന്റെ പിതാവായ വാരാഹമിഹിരൻ തന്റെ ബൃഹാജാതകം എന്ന ഗ്രന്ഥം അവതരിപ്പിക്കുന്നത് പോലും സൂര്യനെ സ്തുതിച്ചുകൊണ്ടാണ്. വാരാഹമിഹിരന്റെ കുടുംബ പരദേവത എന്നൊക്കെ പറയപ്പെടുന്നത് സൂര്യനാണ്. ഗുജറാത്തിലെ സൗരരാഷ്ട്ര ബ്രാഹ്മണരും സൂര്യനെ ആരാധിക്കുന്നവരാണ്. സൂര്യശതകം എന്ന സംസ്കൃത കൃതിയിലും സൂര്യനെയാണ് ആരാധനാമൂർത്തിയായി കാണുന്നത്. ജ്യോതിഷപ്രകാരം സൂര്യന്റെ സ്ഥാനം ദുർബലമാണെങ്കിൽ അച്ഛനുമായുള്ള ബന്ധം ദുർബലമാണെന്ന് പറയുന്നു. അത്തരത്തിൽ ചിട്ടപ്പെടുത്തിയ ഗാനമാണ് സൂര്യകിരീടം വീണുടഞ്ഞു രാവിൻ തിരുവരങ്ങിൽ എന്ന ഗാനം. ആ ഗാനശകലത്തിൽ അച്ഛനെ ഓർത്ത് സങ്കടപ്പെടുന്ന മകനെ കാണാം. സൂര്യകിരീടം വീണുടഞ്ഞു. അതുപോലെ തന്നെ ഇന്നലെ എൻ്റെ നെഞ്ചിലെ എന്ന ഗാനത്തിൽ ദൂരെ നിന്നും പിൻവിളിക്കൊണ്ടെന്നെ ആരും വിളിച്ചില്ല എന്ന ഈരടികൾ അച്ഛൻ എന്ന വെളിച്ചത്തെ മകൻ തിരയുന്നത് കാണാം. ദൂരെ നിന്നും പിൻവിളി കൊണ്ടെന്നെ ആരും വിളിച്ചില്ല. സൂര്യ തേജസ്സുള്ള അച്ഛന്റെ പ്രഭാവത്തിൽ വിങ്ങിപ്പൊട്ടുന്ന മനസ്സുമായി അങ്ങകലെ എരിത്തീ കടലിനും അക്കരെ അക്കരെ ദൈവമിരിപ്പു കാണാ കണ്ണുമായി എന്ന ഗാനശകലത്തിൽ അച്ഛനെന്ന സൂര്യദേവനെ കണ്ട് കണ്ണു നിറയുന്ന മകനെയും നമുക്ക് കാണാൻ സാധിക്കുന്നു. രാവിലെ മുതൽ നന്നായി ഇരുൾ മൂടി മഴ പാഞ്ഞെടുക്കുന്ന സൂര്യനെ ധ്യാനിക്കുമെന്നതോ മകന്റെ ഓർമ്മകൾ എന്ന പോലെയാണ്.